ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാർ പോളിഷിംഗ് ആണ്. നിങ്ങൾ പോളിഷിംഗ് സെഗ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിനെ റബ്ബ് ചെയ്ത് ഇതിൻ്റെ പെയിൻറ്റിൻ്റെ പുറത്തുള്ള അനാവശ്യമായിട്ടുള്ള ഓക്സിഡൈസ്ഡ് ഏരിയ മാറ്റിയിട്ട് നവീകരിച്ച് അതിൻ്റെ മുകളിൽ വാക്സ് അപ്ലൈ ചെയ്യുകയാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് 30 മൈക്രോൺ തിക്നെസ്സാണ്. 30 മൈക്രോൺ തിക്നെസ്സുള്ള പെയിൻറ്റിൻ്റെ മുകളിൽ നമ്മളുടെ നാടിൻ്റെതായ രീതിയിലുള്ള ഓക്സിഡൈസേഷൻ അല്ലെങ്കിൽ നമ്മളുടെ പൊല്യൂഷൻ കൊണ്ട് പെയിൻറ്റിൻ്റെ ടോപ്പ് ലെയർ ഫെയ്ഡായിട്ടുണ്ടാവാം. ഇതിനുള്ള പരിഹാരമാണ് റബ്ബിംഗ്. റബ്ബിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത് റബ്ബിംഗ് പാഡാണ് ആദ്യം ഉപയോഗിക്കുന്നത്. റബ്ബിംഗ് പാഡിൽ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. റബ്ബിംഗ് പാഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഷീപ്പ് വൂളാണ് ഇതിൻ്റെ പാഡിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കട്ടിങ് നടത്തുന്നത്. അടുത്തതായിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വാക്സ് അപ്ലൈ ചെയ്യുമ്പോൾ വാക്സിന് യൂസ് ചെയ്യുന്നത് ഫോം പാഡാണ്. ഫോം പാഡ് ഉപയോഗിച്ച് വാക്സ് അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് അതിനെ ഫിനിഷ് ചെയ്തെടുക്കുന്നു. ഇതാണ് പ്രോസസ്സ്. പ്രോസസ്സ് നമുക്ക് കാണാം. പോളിഷിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് റബ്ബിംഗ്. റബ്ബിങ്ങിനെ നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നത് റബ്ബിംഗ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്യും. വാഹനത്തിൻ്റെ പെയിൻ പ്രതലത്തിൽ നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് എടുത്തിട്ട് ജനറലി ഫീൽ ചെയ്ത് അപ്ലൈ ചെയ്യും. അതിനുശേഷം അതിന് നമ്മൾ മെഷീൻ അപ്ലൈ ചെയ്യും. ടോപ്പ് ലെയറിലുള്ള അഴുക്കുകൾ എടുത്തു കളയുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ റബ്ബിങ് ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് ലാംബൂൾ ഷിപ്പൂൾ പാഡ് ഉപയോഗിച്ചിട്ട് ഇത് റബ്ബ് ചെയ്തെടുക്കും. നമ്മൾ അപ്ലൈ ചെയ്ത റബ്ബിംഗ് കോമ്പൗണ്ട് മെഷീൻ ഉപയോഗിച്ചിട്ട് റബ്ബ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റബ്ബ് ചെയ്ത ഈ പ്രതലത്തിലേക്ക് നമ്മൾ അടുത്തതായിട്ട് അപ്ലൈ ചെയ്യുന്നത് പെയിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള വാക്സാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് വാക്സിംഗ് ആണ്. പിന്നെ ആഡഡ് ഷൈൻ കൊടുക്കുന്നത് വാക്സിംഗ് ചെയ്യുമ്പോഴാണ്. റബ്ബ് ചെയ്ത് പെയിൻറ്റ് ബെയറാക്കി ഇടുകയാണ്. നമ്മൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന പെയിൻറ്റിന് മുകളിൽ ഒരു ലെയർ വാക്സിൻ നമ്മൾ അപ്ലൈ ചെയ്ത് പിടിക്കും. വണ്ടിക്ക് ആഡഡ് ഷൈൻ കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ ഒരു പ്രൊട്ടക്ഷൻ തരികയും ചെയ്യും. പെയിൻറ്റ് പെട്ടെന്ന് ഫീഡായി പോവാണ്ട് നോക്കുന്നു. നമ്മൾ അപ്ലൈ ചെയ്ത പെയിൻറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള പാർട്ടിൽ അപ്ലൈ ചെയ്ത വാക്സ് നമ്മളിപ്പോൾ മെഷീൻ ഫോം പാഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് ഈവൻലി സ്പ്രെഡ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. വാക്സും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അവസാനമായിട്ട് വൺ ഫിനിഷിംഗ് പോയിൻ്റ് അല്ലോട്ട് നമ്മൾ എത്തുകയാണ് ഈ വർക്കിൻ്റെ. അത് നമ്മൾ കാർസ്മോട്ട് പോളിഷിങ്ങിൻ്റെ അവസാന സ്റ്റേജാണ്. സോളിഡ് ഫേസ് വാക്സ് ആണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നത്.
കാസ്മൂത്തർ പോളിഷിങ്ങിൻ്റെ അവസാന സ്റ്റേജാണ് നമ്മളിതിൽ എത്തിയിരിക്കുന്നത്. അതിൽ പോളിഷിങ് പേസ്റ്റ് വാക്സ് ആണ് നമ്മളിതിൽ അപ്ലൈ ചെയ്യുന്നത്. പേസ്റ്റ് വാക്സ് ഇതിന് എക്സ്ട്രാ ഷൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേസ്റ്റ് വാക്സ് അപ്ലൈ ചെയ്യുന്നത്. ഫ്യുവൽ വാക്സ് നമ്മളിതിൽ പെയിൻറ്റഡ് പാർട്സിൽ അപ്ലൈ ചെയ്ത് മെഷീൻ ഉപയോഗിച്ച് റബ്ബ് ചെയ്തെടുക്കുന്നു. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച പേസ്റ്റ് വാക്സ് നമ്മളിപ്പോൾ മെഷീൻ ഉപയോഗിച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ആ പ്രോസസ്സാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്ത്. ഇതുപയോഗിച്ച് നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. മൈക്രോ ഫൈബർ റെസിഡ്യൂ പാർട്സ് മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ ഫിനിഷ് ചെയ്ത ശേഷം നമ്മുടെ വാഹനം കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാവും.